ഹലോ ഗൈസ്, ഇന്ന് ഞാൻ സാധാരണ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നോടൊരു ചേച്ചി ഇൻബോക്സിൽ വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ഈ ഇടയ്ക്ക് കോട്ടയത്ത് നടന്നതാണ്. കുഞ്ഞിനെ തൊട്ടിൽ കിടത്തി കുഞ്ഞ് രാവിലെ ആകുമ്പോൾ ഡെത്തായി. എന്തായിരിക്കും അതിന് കാരണം പലതായിരിക്കാം. പക്ഷെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാരണം അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സാധാരണ പാല് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ നന്നായി ബർപ്പിംഗ് ചെയ്യണം. എന്താണ് ബർപ്പിംഗ്? കുഞ്ഞിന്റെ ഗ്യാസ് കളയാന്നൊക്കെ പറയും. കുഞ്ഞിന്റെ ഗ്യാസ് നന്നായി തോളിൽ തട്ടി കളഞ്ഞതിന് ശേഷം മാത്രമേ കുഞ്ഞിനെ തൊട്ടിലോട്ടോ ഇല്ലെങ്കിൽ നമ്മൾ കിടത്തുന്ന സ്ഥലത്തോട്ടോ കിടത്താൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ബർപ്പിംഗ് ചെയ്യുക? സാധാരണ ബർപ്പിംഗ് ചെയ്തില്ലെങ്കിൽ, അതായത് തരിപ്പി പോവാന്ന് പറയും. തരിപ്പി പോയി കഴിഞ്ഞാൽ, അതായത് തരിപ്പി പോവാ എന്നൊക്കെ പറയില്ലേ, തരിപ്പി പോയി കഴിഞ്ഞാൽ കുഞ്ഞത് ആസ്പിരേറ്റ് ചെയ്യാനും ശ്വാസകോശത്തിൽ പോയി ശ്വാസതടസ്സം ഉണ്ടായി കുഞ്ഞിന് ഡെത്ത് വരെ സംഭവിക്കാൻ കാരണമാവും. അപ്പൊ പാല് കൊടുത്തില്ല, ബർപ്പിംഗ് എന്നത് കുഞ്ഞ് പാല് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതെല്ലാ അമ്മമാരും ചെയ്തിരിക്കണം നിർബന്ധമായിട്ടും. ചില അമ്മമാര് ആദ്യം കുഞ്ഞ് ജനിച്ച കുറച്ചു നാളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരത് ചെയ്യലില്ല. ശരിക്കും അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. നിർബന്ധമായിട്ടും ബർപ്പിംഗ് ചെയ്ത് അതിനുശേഷം കുഞ്ഞിന് ഗ്യാസ് പോയി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ കുഞ്ഞിന്റെ തൊട്ടിൽ കിടത്താവൂ. പിന്നെ ഇത് കാരണം പലതായിരിക്കാം. കുഞ്ഞിടത്താവാൻ, തൊട്ടിൽ കിടന്ന് കുഞ്ഞിടത്താവാൻ കാരണം പലതായിരിക്കാം. കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യം, എനിക്കറിയുന്ന കാര്യം മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് ബർപ്പിംഗ് ചെയ്യുക അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഗ്യാസ് എങ്ങനെയാണ് കളയുക? ഫസ്റ്റ്, കുഞ്ഞിന്റെ വയറ് അമ്മയുടെ തോൾ ഭാഗത്തായിരിക്കണം. കുഞ്ഞിന്റെ വയറ് അമ്മയുടെ തോൾ ഭാഗത്തായിരിക്കണം വരേണ്ടത്. സാധാരണ അമ്മമാര് ഇങ്ങനെ, ഇതിപ്പോ ബേബി ആണെങ്കിൽ കുഞ്ഞിന്റെ വയർ ഈ ഭാഗമാണെങ്കിൽ വയറ് തോൾ ഭാഗത്ത് വരണം. എന്നിട്ട് കുഞ്ഞിന്റെ തല സൈഡിലോട്ട് ജസ്റ്റ് ചരിച്ചു വെച്ചിട്ട് താഴേന്ന് മേലോട്ട് വേണം കുഞ്ഞിനെ തട്ടിക്കൊടുക്കാൻ. കൈ ഇങ്ങനെ കുഴിച്ച് ആദ്യം കുഞ്ഞിന്റെ വയർഭാഗം അമ്മയുടെ തോളിലോട്ട് വെക്കുക, കുഞ്ഞിന്റെ തല സൈഡിലോട്ട് ചരിച്ചു വെക്കുക. എന്നിട്ട് താഴേന്ന് മേലോട്ട് വേണം കുഞ്ഞിനെ തട്ടാൻ. താഴേന്ന് കൈ ഇങ്ങനെ കുഴിച്ചതിന് ശേഷം താഴേന്ന് മേലോട്ട് വേണം തട്ടിക്കൊടുക്കുക. ഇത് ചില കുഞ്ഞുങ്ങൾക്ക് 15 to 20 മിനിറ്റ് വരെ എടുക്കും ഗ്യാസ് പോവാൻ. ഗ്യാസ് പോകുമ്പോൾ ഏമ്പലിൽ വരുന്നൊരു സൗണ്ട് കേൾക്കും. ചില കുഞ്ഞുങ്ങൾക്ക് അത് കേൾക്കണം എന്നില്ല. ഇത് 15 to 20 മിനിറ്റ് വരെ കൈ ഇങ്ങനെ കുഴിച്ചിട്ട് നന്നായി താഴേന്ന് മേലോട്ട് തട്ടിക്കൊടുക്കണം. ചില കുഞ്ഞുങ്ങൾക്ക് 15 to 20 മിനിറ്റ് വേണ്ടി വരുള്ളൂ. ചിലവർക്ക് അത് തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ പോവലുമുണ്ട്. പിന്നെ എന്താണ് അടുത്ത കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും കുഞ്ഞിന് ചില അമ്മമാര് ഇങ്ങനെയാണ് കടത്തല്. ഇങ്ങനെ കടത്തുമ്പോൾ എന്താണ്, ഈ തോൾ ഭാഗത്ത് വന്നിട്ട് കുഞ്ഞിന്റെ തല ഇവിടെ വന്നിട്ട് മൂക്ക് ഇവിടെ ഇങ്ങനെ അടയാൻ സാധ്യതയുണ്ട്. അങ്ങനെ അടയുമ്പോൾ കുഞ്ഞിന് ശ്വാസതടസ്സം ഉണ്ടാവും, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാവും, പിന്നെ ശ്വാസതടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യല്ലേ. കുഞ്ഞിന്റെ വയറുഭാഗം തോളിലോട്ട് വന്നിട്ട് കൈ നന്നായി കുഴിച്ചിട്ട് കുഞ്ഞിന്റെ തല സൈഡിലോട്ട് ചരിച്ചു വെച്ചിട്ട് വേണം ഗ്യാസ് കളയാൻ. ഇത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ഇങ്ങനെയാണ്. 2 ടൈപ്പ് ഉണ്ട്. കോമൺ ആയിട്ട് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞിരുന്നത്. എപ്പോഴും കുഞ്ഞിനെ പാല് കൊടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായും കുഞ്ഞിനെ ഗ്യാസ് കളഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ തൊട്ടിൽ കിടത്താവൂ. കുഞ്ഞിന്റെ അതായത് കുഞ്ഞിനെ ചെറുതായി ചരിച്ച് വെച്ച് പാല് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ മലർത്തി കടത്തല്. ഗ്യാസ് കളഞ്ഞാൽ ഉടനെ തന്നെ മലർത്തി കടത്തരുത്. കുഞ്ഞിനെ ചെറുതായി ഒന്ന് സൈഡിലോട്ട് ചരിച്ച് കടത്താൻ എപ്പോഴും ശ്രദ്ധിക്കണം.